चैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथां मह्यं तथा स्वकथान्तिकं वन्देऽहं श्रीगुरो श्रीयुतापदकमलं श्रीगुरो वैष्णवंश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखागिनांश हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് ഇത്രയും നാള് പഠിച്ചതൊന്ന് നമുക്ക് റിവൈസ് ചെയ്യാം. എന്ത് ഭക്തിയാണ് നമ്മളിപ്പോ ചെയ്യുന്നത്? കുറെ തരം ഭക്തി ഉണ്ടല്ലോ. അപ്പൊ അതില് ഏത് ഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത്? സാധന ഭക്തി. സാധന ഭക്തി എത്ര തരമുണ്ട്? വൈദി ഭക്തി, രാഗാനുഗ ഭക്തി. അതിൽ ഏത് ഭക്തിയാണ് നമ്മള് ചെയ്യുന്നത്? വൈദി ഭക്തി, വൈദി സാധന ഭക്തി. വെരി ഗുഡ്. അപ്പൊ സാധന ഭക്തി, വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. സാധന ഭക്തി കഴിഞ്ഞിട്ടാകുമ്പോഴത് ഏതാ? രണ്ടെണ്ണം കൂടെ. സാധന ഭക്തി അത് രണ്ട് തരം. വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. സാമാന്യ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഭാവഭക്തി, പ്രേമഭക്തി. വെരി ഗുഡ്. ഭാവഭക്തി, പ്രേമഭക്തി. ഓക്കെ. അപ്പം നമ്മൾ അതാണ് ഗോള്, നമ്മുടെ എയിം അതാണ്. നമുക്ക് ഭഗവാനുമായിട്ട് പ്രേമഭക്തിയിലേക്കാവുക, അല്ലെ ഭാവഭക്തിയിലേക്ക് വരിക എന്നുള്ളത്. അപ്പം ഭക്തി തത്വങ്ങൾ സംബന്ധിച്ച തെളിവുകളാണ് ഇന്ന്. ഓക്കെ, 7ാം അധ്യായത്തില്. അപ്പം ഇത് ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പം ശ്രീമദ് ഭാഗവതം എടുത്തുകൊണ്ടാ പോയത്. അപ്പൊ അദ്ദേഹം പറയും, ഞാനല്ല അമേരിക്കയിൽ പോയത്, ശ്രീമദ് ഭാഗവതമാണ് അമേരിക്കയിൽ പോയത്. ഞാൻ ആ ഭാഗവതത്തിനെ അനുഗമിക്കുന്നത് മാത്രം. അപ്പം പ്രഭുപാദർ ആദ്യമായിട്ട് അമേരിക്കയിൽ പോയ ആ സമയത്ത് ഒരു ന്യൂസ് പേപ്പറിലെ ആള് വന്നിട്ട് എടുത്ത ഫോട്ടോ ആയിരുന്നു ഇത്. പ്രഭുപാദർ ഭാഗവതവും. കാരണം ആദ്യമായിട്ടാണ് ഒരു സന്യാസി, അവര് അമേരിക്കയിലെ ഒരു സന്യാസിയെ കാണുന്നത് 1965. അവിടുന്നാണ് പ്രഭുപാദർ ഈ കൃഷ്ണാവബോധ സമിതി ആരംഭിച്ചത്. അത് അധ്യായം 7 പറയുന്നത് ഭക്തി തത്വങ്ങൾ സംബന്ധിച്ച തെളിവുകളാണ്. ആത്മീയ ആചാര്യന്റെ അഭയം സ്വീകരിക്കുക, ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതോ ഗുരു ആശ്രയ. നമ്മളിപ്പോ ഏതെങ്കിലും കോളേജിൽ പഠിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്കൂളിലോ കോളേജിലോ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ആ കോളേജിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു അധ്യാപകരുണ്ടാവും, അല്ലെ? അധ്യാപിക. നമ്മൾ അവരെ എന്താ പറയാ, ഒരു ആശ്രയം എടുക്കണം, അല്ലെങ്കിൽ അവര് പറഞ്ഞു തരുന്നത് നമ്മൾ അതുപോലെ സ്വീകരിച്ച് നമ്മള് ജ്ഞാനം നേടാൻ ശ്രമിക്കുക, അല്ലെ? ഒരു ഭൗതിക എഞ്ചിനീയറിംഗ് കോളേജിലോ മെഡിക്കൽ കോളേജിലോ എവിടെ പോയാലും നമുക്കൊരു അധ്യാപകരുണ്ടാവും. നമുക്ക് അവരിൽ നിന്ന് നമ്മൾ പഠിച്ചറിയണം. കാരണം നമുക്കൊന്നും അറിയില്ല. അപ്പൊ ഒരു ഭൗതിക ജ്ഞാനം നേടാൻ തന്നെ നമുക്കൊരു ഗുരുവിനെ ആവശ്യമാണ്. അപ്പൊ ആത്മീയജ്ഞാനമോ? എല്ലാവരുടെ വിചാരം ആത്മീയജ്ഞാനം നേടാൻ ഗുരുവിനെ ആവശ്യമില്ല, ഞാനും ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധം മതി. അങ്ങനെയല്ല. ഒരു തീ കത്തുമ്പോ ആ തീ നമുക്ക് തൊടാൻ പറ്റുമോ? നേരിട്ട് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോ. തീ ഇങ്ങനെ ആളി കത്തുക. പക്ഷെ ഒരു മരക്കഷ്ണം, ഒരു വിറക് കൊള്ളി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തീ എത്ര നേരം തൊടാം, അല്ലേ? അതുപോലെ ഒരു ആത്മീയ ആചാര്യൻ ഉണ്ടെങ്കിൽ ഭഗവാൻ വലിച്ചു നിൽക്കുകയാണ്. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്. നമ്മളും സച്ചിദാനന്ദ സ്വരൂപമാണെങ്കിലും നമ്മുടെ കുറെ അനർത്ഥങ്ങളുണ്ട്. നമുക്ക് കാമക്രോധ ലോപമോഹ മതമാത്സര്യം, കുറെ അനർത്ഥങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് ചെന്നെത്താനുള്ള ശുദ്ധത, ആ പ്യൂരിഫിക്കേഷൻ നമ്മളിൽ ഇല്ല. നമ്മൾ അത്രയും പവിത്രമായിട്ടില്ല. അപ്പൊ ഒരു ഗുരുയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം എത്താൻ പറ്റും. മാത്രമല്ല
ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു വിചാരിക്കും. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ അച്ഛനമ്മമാരുടെ കൈ വിട്ടിട്ട് എവിടെയൊക്കെയോ കൂട്ടത്തിലൊക്കെ പെടും അല്ലെ. എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിട്ടില്ലേ, ഇങ്ങനെ അവർ അനൗൺസ് ചെയ്യും, കൃഷ്ണ ഗുരുവായൂരപ്പ ഒരു കുട്ടി ഇന്ന സ്ഥലത്തുനിന്ന് വന്ന ആ കുട്ടി ഈ ഓഫീസിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, അച്ഛനമ്മമാരും വേഗം അവിടെ തന്നെ എത്താൻ. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോടെ പോയി കഴിഞ്ഞാൽ ഒരാളോ രണ്ടാളോ ദർശനമൊക്കെ കിട്ടി പുറത്തേക്ക് വരാൻ ലേറ്റ് ആവും. പിന്നെ ആ അമ്പലത്തിൽ തിരക്കില് നമുക്ക് ആളെ എവിടെ ഉള്ളെന്ന് അറിയില്ല അല്ലെ. അപ്പൊ അതുപോലെ നമ്മളങ്ങനെ വിട്ടുപോയി നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഒറ്റക്ക്. അപ്പൊ നമുക്ക് നമ്മുടെ ശരിയായ പിതാവാര, അഹം ബീജ പിതാ ഭഗവാൻ പറയുന്നു, ഭഗവാനാണ് ബീജദാതാവ്. അപ്പൊ ആ ഭഗവാനിലേക്ക് ചെന്നെത്താൻ ഭഗവാനെ അറിയുന്ന ഒരു വ്യക്തി വരണം. ഇപ്പൊ ഒരു കുട്ടിയെ കാണാണ്ടായി, കുട്ടിയെ കൂട്ടത്തിൽ നിന്ന് തെറ്റി ആ കുട്ടി എവിടെയോ ചെന്നെത്തി. പക്ഷെ ആ കുട്ടിയുടെ അച്ഛനമ്മയും അറിയുന്ന ഒരാള് വന്നിട്ട് ആ കുട്ടിയുടെ കൈ പിടിച്ച് ഞാൻ നിന്റെ അച്ഛനമ്മയിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞ് ആ കുട്ടിയെ കൂട്ടിയിട്ട് പോകുമ്പോൾ ആ കുട്ടി ശരിയായ ദിശയിലാണ് പോകുന്നത്, അച്ഛനമ്മയിൽ ചെന്ന് ചേർന്നെത്തുകയും ചെയ്യും. അതുപോലെ ഭഗവാനെ മനസ്സിലാക്കിയ ആളാണ് ആത്മീയ ആചാര്യൻ. ആത്മീയ ആചാര്യൻ എന്ന് പറയുന്നത് ആത്മീയ ആചാര്യന്റെ ഗുണങ്ങൾ എന്തൊക്കെ ആയിരിക്കണം? ഒരു ആത്മീയ ആചാര്യനെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഭഗവാൻ വിശ്വാസമുള്ള ആളായിരിക്കണം, ശിഷ്യ പരമ്പരയിൽ പെടുന്ന ആളായിരിക്കണം. ശിഷ്യ പരമ്പരയിൽ. വെരി ഗുഡ് അനിത മാതാജി, സൂപ്പർ. പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രത്തിന് അധിഷ്ഠിതമായിരിക്കണം. വെരി ഗുഡ്. അപ്പം ശാസ്ത്രം അതുപോലെ, അതുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം എന്ന് ശില പ്രഭുപാദർ നാമധേയം ചെയ്തത്. എന്തുകൊണ്ടാണ് ഇത് ഈ ഭഗവത്ഗീത യഥാരൂപം? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എല്ലായിടത്തും ഭഗവത്ഗീത എന്ന് ഞാനും കണ്ടിട്ടുള്ളൂ. പക്ഷെ യഥാരൂപം, ആസ് ഇറ്റ് ഇസ് എന്ന് പ്രഭുപാദർ അതിന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃഷ്ണൻ 5000 വർഷം മുമ്പ്, അതിനു മുമ്പേ സൂര്യദേവനും പറഞ്ഞു കൊടുത്ത് 5000 വർഷം മുമ്പ് അർജുനന് പറഞ്ഞു കൊടുത്ത അതേ ഗീതയാണ്. ഒന്നും അതിൽ എഡിറ്റ് ചെയ്തിട്ടില്ല. പ്രഭുപാദർ അതിൽ നിന്ന് ഒന്നും എടുത്തും കളഞ്ഞിട്ടില്ല, ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പ്രഭുപാദർ പറയുന്നു, സാക്ഷാൽ ഭഗവാൻ പറഞ്ഞ ഭഗവത്ഗീത തിരുത്താൻ ഞാൻ ആരാ അല്ലെ? ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞത് മുഴുവിപ്പിക്കാതെ പോയോ? ഇല്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ലോ? ഒരു കത്ത് തരുന്ന പോസ്റ്റ്മാൻ അതുപോലെ ആ കത്ത് അവിടെ എത്തിക്കുക വേണ്ടേ? അദ്ദേഹം അതിലൊന്നും കൂട്ടിച്ചേർക്കൂല, ഡിലീറ്റ് ചെയ്യില്ല. അതുപോലെ ആത്മീയ ആചാര്യൻ ഭഗവാൻ എന്താണോ പറഞ്ഞ അതേ മെസ്സേജ് ഭഗവാൻ പറഞ്ഞു, സർവധർമാം പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകം അല്ലെ. ഭഗവാൻ പറഞ്ഞ എല്ലാം വിട്ട് എന്നിൽ നേടിയാൽ ഞാൻ എനിക്ക് മോക്ഷം നൽകും, എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. ആ സന്ദേശം അതുപോലെ പ്രഭുപാദർ നമ്മളിൽ എത്തിച്ചു. അതിൽ ഒരു എന്താ പറയാ നെഗറ്റീവും ഇല്ല. അതായത് ഒന്നും എടുത്തു കളഞ്ഞിട്ടില്ല, ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതായിരിക്കണം ഒരു ആത്മീയാചാര്യൻ. പിന്നെ ഗുരു ശിഷ്യ പരമ്പരയിൽ മാതാജി പറഞ്ഞ ഒരു വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നിങ്ങൾ ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഗുരുവിന് ഒരു ഗുരു ഉണ്ടോ? ആ ഗുരുവിന് ഒരു ഗുരു ഉണ്ടോ? ആ ഗുരു ശിഷ്യ പരമ്പര എവിടെ നിന്ന് ചെന്ന് അവസാനിക്കുന്നു? കൃഷ്ണനിൽ നിന്ന് ആരംഭിച്ചതാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. കാരണം ഈ കലിയുഗത്തിൽ ഒരുപാട് ഗുരുക്കളുണ്ട്. പക്ഷെ അവരൊക്കെ ആൾ ദൈവം എന്നൊക്കെ പറഞ്ഞ് നടക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സിദ്ധിയായിരിക്കും അവരുടെ കയ്യിലുണ്ടാവും, എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. പക്ഷെ അതല്ല ഭക്തിയുത സേവ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തേണ്ട മാർഗം. അപ്പം നമ്മൾ തെറ്റായ ദിശയിലേക്ക് പോകും. പിന്നെ 4-ാം അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകം ആർക്കെങ്കിലും അറിയോ? തദ്ദിതി പ്രണിപാതേന. അനിൽ പ്രഭു ഉണ്ടോ? ആർക്കറിയാ ശ്ലോകം? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശാന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. അപ്പം ഒരു ഗുരുവിനെ എങ്ങനെ സമീപിക്കണം? 4-ാം അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകം പറയുന്നു, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ സേവ ചെയ്ത് ആത്മീയാചാര്യയിൽ നിന്ന് മനസ്സിലാക്കണം. പിന്നെ ഭാഗവതം പറയുന്നുണ്ട്, ഗുരുന സസ്യ സ്വജനോ ന സസ്യ പിതാന സസ്യ ജനനീന സസ്യ നമോജയേതിയെ സമഭേദ മൃത്യു. അപ്പൊ മൃത്യുവിൽ നിന്നും സംരക്ഷിക്കുക, അല്ലെങ്കിൽ അടുത്ത ജന്മമരണ ചക്രത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ആളാണ് യഥാർത്ഥ ഗുരു. അപ്പൊ മാതാജി പറഞ്ഞ പോലെ ആത്മീയ ആചാര്യൻ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരണം. അതേ മെസ്സേജ് എന്താണോ ഭഗവാൻ പറഞ്ഞത്, അതേ സന്ദേശം അതുപോലെ ശാസ്ത്രത്തെ പിന്തുടരുന്ന ആളായിരിക്കണം. അപ്പൊ ആത്മീയ ആചാര്യനെ സ്വീകരിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത്?
മറ്റെല്ലാ പരിശീലനങ്ങളും എങ്ങനെ നിർവഹിക്കാമെന്ന് ആത്മീയ ആചാര്യൻ കാണിച്ചിരുന്നു. ഇപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കേണ്ടതൊന്നും അറിയില്ല അല്ലെ, പക്ഷെ പ്രഭുപാദർ വന്നിട്ട് നമുക്ക് പറഞ്ഞു തന്നു ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, അതിനു മുമ്പ് പഞ്ചതത്വ മഹാമന്ത്രം പഞ്ചതത്വ മന്ത്രം ജപിക്കണം, എന്നിട്ട് 108 പ്രാവശ്യം ജപിക്കണം, എങ്ങനെ ജപിക്കണം എന്നൊക്കെ ആത്മീയ ആചാര്യൻ പറഞ്ഞു തന്നു. പിന്നെ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ആരാ? ആത്മീയാചാര്യൻ. ഒരു കുട്ടി സ്കൂളിൽ പോയിട്ട് വീട്ടിൽ നിന്ന് എത്ര പഠിച്ചാലും, ഇപ്പം കൊറോണ ലോക്ക്ഡൌൺ ആയി വീട്ടിലായിരുന്നു കുറെ കുട്ടികൾ കുറെ നാള്, വീട്ടിൽ നിന്ന് എത്ര പഠിച്ചാലും സ്കൂളിൽ പോയി പഠിക്കുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? സ്കൂളിൽ നമ്മള് അധ്യാപകരിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കുന്നു, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു അല്ലെ, അത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ്, തിയറി പഠിച്ചുകൊണ്ട് മാത്രം ആവില്ല. അപ്പൊ ഒരു ആത്മീയ ആചാര്യൻ നമുക്ക് കാണിച്ചു തരും എങ്ങനെ ഭഗവാന്റെ അടുത്തെത്താൻ പറ്റും, ഭക്തിയുടെ സേവ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആരാണ് ഒരു ആത്മീയ ആചാര്യൻ? ഉത്തമ അധികാരി ആയിരിക്കും അദ്ദേഹം, അതായത് ഒരു ശുദ്ധ ഭക്തൻ. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ നമുക്ക് ജപിക്കാൻ തോന്നും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത, അദ്ദേഹത്തിന്റെ ബുക്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാനിലേക്ക് ആകർഷണം തോന്നും. കുറെ പേർക്ക് ആ അനുഭവം എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ഇപ്പം പ്രഭുപാദരുടെ ബുക്സ് വായിക്കുമ്പോൾ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റുന്നുണ്ടെന്ന്? തോന്നുന്നുണ്ട് അല്ലേ? പ്രഭുപാദർ അത്രയും ശുദ്ധ ഭക്തനാ. പ്രഭുപാദരുടെ ബുക്സ് വായിക്കാറുണ്ട്, പുസ്തകങ്ങൾ. അപ്പൊ എല്ലാരും ചോദിക്കും, ശിഷ്യന്മാരൊക്കെ ചോദിക്കും, അങ്ങ് എന്തിനാ അങ്ങയുടെ പുസ്തകങ്ങൾ വായിക്കുന്നത്, അങ്ങല്ലേ ഇതൊക്കെ എഴുതിയത്? അപ്പൊ പറയും, ഞാനല്ല ഇത് എഴുതിയത്, ഭഗവാൻ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചതാണ്. നിമിത്ത മാത്രം ഭവസവ്യ സച്ചു, ഞാൻ ഭഗവാന്റെ കയ്യിലൊരു ഉപകരണം മാത്രം, ഭഗവാനാണ് എന്നെ കൊണ്ട് ഇത് എഴുതിപ്പിച്ചത്. അതുപോലെ ഈ ഭക്തിരസാമൃത സിന്ധു ശരിക്കും എഴുതിയത് രൂപഗോസ്വാമി. രൂപഗോസ്വാമി ആരാ? രൂപമഞ്ജരി, രാധാകൃഷ്ണന്മാരുടെ ലീലയിലുള്ള മഞ്ജരിയാണ്. അപ്പൊ അദ്ദേഹം രൂപഗോസ്വാമി എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ സമാധിയുടെ മുമ്പിൽ ഇരുന്നിട്ടാണ് പ്രഭുപാദരുടേത് തർജ്ജമ ചെയ്തത്. ആ സമയത്ത് രൂപഗോസ്വാമിയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് രൂപഗോസ്വാമിയുടെ സ്വപ്നത്തിൽ വന്ന് ഓരോന്ന് വെളിപ്പെടുത്താറുണ്ട് പ്രഭുപാദർക്ക്. അപ്പം ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തൻ, ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ട് അദ്ദേഹത്തിന്. അതാണ് നമുക്കറിയാം അല്ലെ, 3 തരം ഭക്തന്മാര് ആരൊക്കെയാ? 3 തരം ഭക്തന്മാര്: കനിഷ്ഠ, പിന്നെ മധ്യമ, ഉത്തമ. വെരി ഗുഡ്. കനിഷ്ഠൻ, മധ്യമൻ, ഉത്തമൻ. ഓക്കെ, അപ്പൊ അതില് കനിഷ്ഠ, മധ്യമ, ഉത്തമ. ഓക്കെ, വെരി ഗുഡ്. അപ്പൊ ഉത്തമ അധികാരിയാണ് ഒരു ആത്മീയാചാര്യൻ. പിന്നെ 6 തരം ഇന്ദ്രിയ സംതൃപ്തിയെ നിയന്ത്രിക്കാൻ കഴിയും. ആർക്കും ഓർമ്മയുണ്ടോ ഏതായി 6 തരം? ഉപദേശാമൃതത്തിന്റെ ആദ്യത്തെ ശ്ലോകം ഓർമ്മയില്ല അല്ലെ? ഉപദേശാമൃതൊക്കെ മറന്നു, പഠിച്ചതല്ലേ ഉപദേശാമൃതം? വാചോ വേഗം, മനസ്സാ ക്രോധോ വേഗം, ജിഹ്വാ വേഗം, ഉദരോപസ്ഥ വേഗം. ഏതൊക്കെയാ? വാചോ വേഗം, പിന്നെ സംസാരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന വാചോ വേഗം, മനസ്സാ ക്രോധോ വേഗം, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ, ക്രോധത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ. വാചോ വേഗം, മനസ്സാ ക്രോധോ വേഗം, ജിഹ്വാ വേഗം, നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ, ഉദരോപസ്ഥ വേഗം, വയറിനെയും ജനനേന്ദ്രിയത്തെയും നിയന്ത്രിക്കാൻ പറ്റിയ അദ്ദേഹം ലോകമെമ്പാടും ശിഷ്യന്മാരെ ഉണ്ടാക്കും. അപ്പൊ 6 തരം ഇന്ദ്രിയ സംതൃപ്തിക്ക് നിയന്ത്രിക്കാൻ കഴിയും ഒരു ഉത്തമ അധികാരിക്ക്, ഒരു ആത്മീയാചാര്യൻ. അപ്പം പ്രധാനപ്പെട്ട കാര്യമാണ് ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നുള്ളത്. അത് അധികം ധൃതിപ്പെടണ്ട, നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാം. ഒരുപാട് പെട്ടെന്ന് എടുക്കേണ്ട ഡിസിഷൻ അല്ല. ഇപ്പം നമ്മളൊരു കോളേജിൽ ജോയിൻ ചെയ്യുമ്പം കുറേ ചിന്തിച്ചിട്ടാണ് +2 ഒക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഏത് കോളേജിൽ ചേരണം എന്നുള്ളത് കുറേ ചിന്തിച്ചിട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഡിസിഷനാണ് അല്ലെ. കാരണം നമ്മുടെ ഭാവി, കുട്ടിയുടെ ഭാവി ആ കോളേജിനെ ആസ്പദമാക്കിയിട്ടാണ് എന്താവണം തീരണം ഭാവിയിൽ എന്നുള്ളത്. അതുപോലെ ഒരു ആത്മീയ ആചാര്യന് ചാടിക്കേറി അങ്ങനെ സ്വീകരിക്കാൻ പാടില്ല. പക്ഷെ അദ്ദേഹത്തെ കുറെ നാള് അദ്ദേഹത്തെ പഠിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ച് നമുക്ക് തോന്നും നമ്മളെ ഉള്ളിൽ ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടം. ആ ഭഗവാൻ നമ്മുടെ ഭക്തിയിൽ ഉയർന്നു വരുമ്പം ആ ഭഗവാൻ പുറത്ത് ആത്മീയാചാര്യന്റെ രൂപത്തിലേക്ക് ആയി വരും. ഭഗവാൻ തന്നെയാണ് ആത്മീയാചാര്യന്റെ രൂപത്തിൽ വരുന്നത്.
സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്രേന. അപ്പൊ സാക്ഷാൽ ഹരി തന്നെയാണ് ഗുരുവായിട്ട് വരുന്നത്. അപ്പൊ ഗുരു കൃഷ്ണ പ്രസാദേപാൽ ഭക്തിലതാ ബീജ്, ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ ഭക്തിലതാ ബീജ് കിട്ടും. അപ്പൊ ഗുരു വളരെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ ജീവിതത്തിൽ. ആത്മീയാചാര്യനെ നമ്മൾ സ്വീകരിക്കണം. ആത്മീയാചാര്യനെ സ്വീകരിച്ചാൽ മാത്രം പോരാ, നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ചില വീട്ടില് ചില കുടുംബത്തിലൊക്കെ ഫാമിലി ഡോക്ടർ ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമുക്ക് കുടുംബത്തില് എത്രയോ അച്ഛന്മാരെ അമ്മമ്മമാരെ തൊട്ട് കാണിക്കുന്ന ഡോക്ടർമാരുണ്ടാവും. അവരെ തന്നെയാണ് നമ്മൾ കൊച്ചുമക്കളെല്ലാം പോയി കാണിക്കുക. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ ഡോക്ടർ അവര്. അങ്ങനെയാ ഓരോ കുടുംബത്തിനും നമ്മൾ കുറെ വർഷങ്ങളായിട്ട് ആ ഡോക്ടറെ കണ്ടാലേ അസുഖം മാറും, അങ്ങനെ ഉണ്ടാവും ചില പേർക്ക്. അപ്പൊ അതുപോലെ ഒരു ഫാഷൻ ആയിട്ട് വെക്കേണ്ടതല്ല ഗുരു. ഓ എനിക്കും ഗുരു ഉണ്ട്, നിനക്ക് ഗുരു ഉണ്ടോ, എനിക്കും ഒരു ഗുരു ഉണ്ട്, അങ്ങനെ ഒരു ഫാഷൻ അല്ല ഗുരു. ആത്മീയ ആചാര്യൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കണം. ആത്മീയ ആചാര്യൻ എന്താ പറഞ്ഞത്? ശ്രീല പ്രഭുപാദർ പറഞ്ഞു, 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ ദിവസവും ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക. ഇത് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ഭഗവത് ധാമിലേക്ക് പോകും. ഒരു ഉത്തമ അധികാരി തന്ന ഉറപ്പാണ്. അപ്പൊ അത് ചെയ്യുന്നവർ തീർച്ചയായും ഭഗവാനിലേക്ക് എത്തിച്ചേരും. അപ്പൊ നിർദ്ദേശം, ആത്മീയ ആചാര്യൻ തന്ന നിർദ്ദേശം നമ്മൾ സ്വീകരിക്കണം. കൃഷ്ണന്റെ പ്രതിനിധിയാണ് ആത്മീയ ആചാര്യൻ. ഒരു ഗംഗാജലം കണ്ടിട്ട്, അല്ലെങ്കിൽ അമ്പലത്തിൽ തീർത്ഥം കിട്ടില്ലേ, ആ തീർത്ഥം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടാകുമ്പം അത് നമ്മൾ കുടിച്ച് തലേന്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇടുന്നു. കാരണം ശുദ്ധീകരിക്കുന്നതാണ്. ഭഗവാനെ അഭിഷേകം ചെയ്ത വെള്ളമായിരിക്കണം, അല്ലെങ്കിൽ പാലിനെ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത തീർത്ഥമായിട്ട് അത് കിട്ടുന്നു അല്ലെ. അത് നമ്മൾ എടുത്തെറിഞ്ഞാലോ, നമുക്ക് അതിന്റെ വില അറിയാണ്ട് അത് നമ്മൾ എറിയുന്നത് പാപമാണ്. അതായത് അമ്പലത്തിൽ കിട്ടുന്ന ആ ചരണാമൃത, ആ തീർത്ഥം സാധാരണ ഒരു വെള്ളമായി കാണുന്നത്, ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വെറും ഒരു ഭൗതിക മാഗസീനോ അല്ലെങ്കിൽ ഒരു മാസപത്രിക പോലെ കാണുന്നത്, പിന്നെ ഭഗവാന്റെ ധാമ പോലുള്ള വൃന്ദാവനം, മായപ്പൂർ ഒക്കെ വെറും ഒരു മധുരയിലെ ഒരു സ്ഥലം, ഒരു ഡൽഹിയിൽ അടുത്ത് മധ്യപ്രദേശിലുള്ള ഒരു സ്ഥലം, MP-യിലെ ഒരു സ്ഥലം എന്ന് വിചാരിക്കുന്നത്. പിന്നെ ഗുരുവിനെ കണ്ടിട്ട് ഗുരുവും ഒരു മനുഷ്യൻ തന്നെ, ഞാനും മനുഷ്യൻ തന്നെ, എന്താ വ്യത്യാസം, അങ്ങനെ വിചാരിക്കുന്നതൊക്കെ പാപമാണ്. കാരണം ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണ്. അമ്പലത്തിൽ കിട്ടുന്ന തീർത്ഥം ഭഗവാന്റെ ചരണാമൃതാണ്. ഭഗവാനെ അഭിഷേകം ചെയ്തത് ഭഗവാൻ തന്നെയാണത്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം, ചന്ദനായാലും തുളസി, ഇതൊക്കെ നമ്മൾ മണപ്പിക്കുവോ, നമ്മൾ തലയിൽ ചൂടുന്ന എന്തുണ്ടാ, അത് ഭഗവാന്റെ പ്രസാദമാണ്. അപ്പൊ അതൊന്നും നമ്മൾ കളയാൻ പാടില്ല. അത് പാപമാണ്. ഭഗവത്ഗീത ഭാഗവതമൊക്കെ, ഭാഗവതത്തിന്റെ ആദ്യത്തെ 2 സ്കന്ധം ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് അല്ലെ. പിന്നെ 10ാം സ്കന്ധം ഭഗവാന്റെ മുഖമാണ്. അപ്പൊ ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീതയോ ഭഗവാന്റെ വാക്കുകളാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ എന്തും ഭഗവാനിൽ കിട്ടുന്ന പ്രസാദം, പാൽപ്പായസം, അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കളയാൻ പാടില്ല. കാരണം അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ കൃഷ്ണന്റെ പ്രതിനിധിയായിട്ട് ആ ഗുരുവിനെ നമ്മൾ അംഗീകരിക്കണം. ശ്രീമദ് ഭാഗവതം പഠിക്കണം. മനോഭാവം അവനെ തൃപ്തിപ്പെടുത്തണം. അപ്പം നമ്മള് ഗുരുവിനെ പ്രസാദപ്പെടുത്താൻ ശ്രമിക്കണം. യസ്യ പ്രസാദാ ഭഗവത് പ്രസാദോ യസ്യ പ്രസാദാനഗതി കുതോപി. ഗുരുവാഷ്ടകം രാവിലെ മംഗളാരതിയിൽ നമ്മൾ പാടും. യസ്യ പ്രസാദാ ഭഗവത് പ്രസാദ്. ഗുരുവിനെ പ്രസാദിപ്പിച്ച ഭഗവാൻ ഓട്ടോമാറ്റിക് ആയിട്ട് പ്രസാദപ്പെടും. ഗുരുവിനെ പ്രസാദിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലോ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഗുരുവിനെ പ്രസാദിപ്പിക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? പരോപകാർ. നമ്മുടെ നാമം ജപിച്ച് നമ്മുടെ ജീവിതം സക്സസ് ആക്കിയാൽ മാത്രം പോരാ, മറ്റുള്ളവർക്കും ഈ ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിന് ആ സമയത്ത് ഗുരുവിന് സന്തോഷാവും. കാരണം ഗുരുവിന്റെ ആജ്ഞയാണ്, മഹാപ്രഭുവിന്റെ ആജ്ഞയാണ്. അമാരാ ആജ്ഞ ഗുരുഹായ താര ദേശ് യാരെ ദേക്കെ താരെ കഹി കൃഷ്ണ ഉപദേശ്. കൃഷ്ണന്റെ ഉപദേശം ആരെ കണ്ടാലും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ആത്മീയാചാര്യന്റെ നിർദ്ദേശമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ സ്വീകരിക്കണം. ഭാഗവതം പഠിക്കണം. 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യണം. 1, ഭഗവാന്റെ നാമം ജപിക്കണം. ഇനിയുള്ള അധ്യായങ്ങളിൽ അത് വരും. ഭഗവാന്റെ തിരുനാമം ജപിക്കല്. 2, നിത്യം ഭാഗവത ശ്രവണം. അതായത് ഭാഗവത സപ്താഹമൊക്കെ നടക്കാറുണ്ട് അല്ലെ. ഇപ്പൊ കൊറോണ ആയിട്ടില്ല, പക്ഷെ അത് 7 ദിവസം മാത്രമാണ് സപ്താഹം നടക്കുന്നത്. ആ ഒരു 7 ദിവസം കൊണ്ട് ഭാഗവതം 18,000 ശ്ലോകങ്ങളുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം നിത്യം ദിവസവും ഭാഗവതം കേൾക്കണം. പിന്നെ കേൾക്കുവോ വായിക്കുവോ പാരായണം ചെയ്യണം. അപ്പം ഭഗവാനെ നാമം ജപിക്കണം, ഭാഗവതം ശ്രവണം ചെയ്യണം, ഭക്തന്മാരുമായിട്ട് സംഘം ചേരണം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഭക്തിവൃക്ഷ പോലുള്ള ഇല്ലേ, തിങ്കൾ ചൊവ്വ ബുധൻ വെള്ളി, പിന്നെ ഈ ശനി ഞായർ അങ്ങനെയുള്ള സത്സംഗത്തിൽ വരണം. ഭക്തന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യണം. പിന്നെ വിഗ്രഹാരാധന, വീട്ടിൽ വിഗ്രഹം ഉണ്ടെങ്കിൽ വിഗ്രഹാരാധന, ഫോട്ടോ എങ്കിൽ ഫോട്ടോ വെച്ച് പൂജിക്കണം, വിളക്ക് വെക്കണം, ആരതി ചെയ്യണം ഭഗവാന്. പിന്നെ
മധുരാവാസ്. മധുരാവാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വൃന്ദാവനത്തിൽ പോയി താമസിക്കാൻ പറ്റില്ല. പക്ഷെ ഏത് ഗ്രഹത്തിലാണോ ഭഗവാനെ നാമം ജപിക്കുന്നത് അത് വൃന്ദാവനമായി കേട്ടോ. നമ്മുടെ അവബോധമാണ് വൃന്ദാവനം. ആത്മീയ ഗുരുവിനെ വിശ്വാസത്തോടെ സേവിക്കുക. അപ്പൊ ആദ്യം ആത്മീയാചാര്യനെ സ്വീകരിക്കുക, ആത്മീയാചാര്യനോട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, പിന്നെ വിശ്വാസത്തോടെ സേവിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും പ്രഭുപാദരെയോ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ നമുക്ക് സേവ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അപ്പൊ എന്താ ചെയ്യാ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അദ്ദേഹത്തെ നമുക്ക് സേവ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഗുരുവിന്റെ കൂടെയല്ല ഉള്ളത്, നമ്മൾ ദൂരെയാണ്, നമ്മുടെ ഗൃഹത്തിലാണ്. പുസ്തകങ്ങൾ വായിക്കണം. പുസ്തകങ്ങൾ വായിച്ചിട്ട് നമ്മൾക്ക് വീട്ടിലിരുന്നിട്ട് നമ്മൾ ചെയ്യാം. വെരി ഗുഡ്. അപ്പം 2 തരം സേവയുണ്ട് ഗുരുവിനെ സേവിക്കാം. വപു, വാണി. വപു സേവ, വാണി സേവ. വപു സേവ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ നേരിട്ട് സേവ ചെയ്യാം. അതായത് പ്രഭുപാദരുടെ ശിഷ്യന്മാരുണ്ട് ഇപ്പം. കാരണം ഒരു ആത്മീയ ആചാര്യൻ നമുക്ക് ഗുരുവിനെ സ്വീകരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഗുരുവായിരിക്കണം. കാരണം നമ്മൾ ഗുരുവിന്റെ ആശ്രയം എടുക്കുമ്പം, ദീക്ഷ എടുക്കുമ്പം നമ്മുടെ എത്രയോ ജന്മം ചെയ്ത പാപങ്ങൾ ആ ഗുരു ഇല്ലാണ്ടാക്കുവാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു ആത്മീയ ആചാര്യൻ ഉണ്ടാകണം, പ്രത്യക്ഷത്തിൽ ഉണ്ടാകണം. അപ്പൊ അങ്ങനെ നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് ഗുരുവിനെ അത് നമുക്ക് നേരിട്ട് സേവ ചെയ്യാൻ പറ്റും. ആ ഗുരുവിന്റെ കൂടെ കുറെ ആൾക്കാരുണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അദ്ദേഹത്തിന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കും, അദ്ദേഹത്തിന് വയ്യെങ്കിൽ അദ്ദേഹത്തിനെ സേവ ചെയ്യാൻ. അത് വപു സേവ. അത് നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം ഗുരുക്കന്മാരൊക്കെ സന്യാസിമാരായിരിക്കും, ബ്രഹ്മചാരികളായിരിക്കും. അപ്പൊ സ്ത്രീകൾക്ക് അങ്ങനെ നേരിട്ട് സേവ ചെയ്യാൻ പറ്റില്ല. അപ്പൊ വപു സേവ നമുക്ക് പറഞ്ഞില്ല, നമ്മൾ ഗൃഹസ്ഥരാണ്, നമ്മൾ എപ്പോഴും ഗുരുവിന്റെ കൂടെ ഉണ്ടാവണം എന്നില്ല. എപ്പോഴും ശ്രീല പ്രഭുപാദർ തന്റെ ഗുരുവിനെ 4 5 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ വപു സേവ അത്ര പ്രധാനപ്പെട്ടതല്ല. വാണി സേവയാണ് പ്രധാനപ്പെട്ടത്. വാണി സേവ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. എന്താണോ ഗുരു പറഞ്ഞത്, ഗുരു എന്താ പറഞ്ഞേ? എന്റെ പുസ്തകങ്ങൾ വായിക്കണം. പ്രഭുപാദർ പറഞ്ഞു എന്റെ പുസ്തകങ്ങൾ എല്ലാവരും ഇരുന്ന് വായിക്കണം, വായിച്ചാൽ മാത്രം പോരാ, മനസ്സിരുത്തി പഠിക്കണം. അപ്പൊ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരു ചെറിയ നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. എന്നിട്ട് ബുക്കിൽ അണ്ടർലൈൻ ചെയ്യുന്നതിനും മാർക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം അത്. അപ്പൊ നിങ്ങൾക്ക് പ്രീച്ച് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് തന്നെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് സങ്കടമായിട്ടിരിക്കുന്ന സമയത്ത് ആ പുസ്തകം ഒന്ന് മറിച്ചു നോക്കിയാൽ അതിൽ കുറേ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വരും. അപ്പൊ ആ നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പൊ പഠിക്കണം, മനസ്സിരുത്തി പഠിക്കണം. അപ്പൊ അതാണ് വാണി സേവ. അതായത് ഗുരു എന്താണോ പറഞ്ഞ, ഗുരുവിന്റെ ആജ്ഞ, 16 മാല ജപിക്കാൻ പറഞ്ഞു, ജപിക്കണം. പറ്റുന്ന ആൾക്കാര് 16 ചെയ്യുക, പറ്റാത്ത ആൾക്കാര് കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. കഴിഞ്ഞ ഏകാദശിയിൽ ഞാൻ എത്ര ജപിച്ചു? 4 മാലയാ. ഈ ഏകാദശിയിൽ ഞാൻ കൂടുതൽ ജപിക്കണം. എല്ലാവരും മൈക്ക് മ്യൂട്ട് ചെയ്യുക. അപ്പം കൂടുതൽ ഉയർന്നുണ്ടോ, സ്വന്തം ഉയർന്നുണ്ടോ എന്ന് ഇങ്ങനെ അനലൈസ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ഏകാദശിയിൽ എത്ര ജപിച്ചു, ഈ ഏകാദശിയിൽ ഞാൻ എത്ര ജപിക്കുന്നുണ്ട് എന്നുള്ളത് സ്വന്തം അനലൈസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. അപ്പം ആത്മീയ ഗുരുവിനെ വിശ്വാസത്തോടെ സേവിക്കുക. നമുക്ക് ഡയറക്റ്റ് അദ്ദേഹത്തിന് സേവ ചെയ്യാൻ പറ്റില്ല. വപു സേവ പറ്റുന്നില്ലെങ്കിൽ വാണി സേവ. വാണി സേവയാണ് ഏറ്റവും ഉത്തമം. പ്രഭുപാദർ അതാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഗുരു 2 നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. എന്തൊക്കെയാ 2 നിർദ്ദേശങ്ങൾ? ആർക്കറിയാം? ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർക്ക് 2 നിർദ്ദേശങ്ങൾ കൊടുത്തു അല്ലെ? ഏതൊക്കെയാ അറിയില്ല? ഭാഗവതം സർക്കുലേറ്റ് ചെയ്യാം, ബുക്സ് പ്രിന്റ് ചെയ്യാ. പിന്നെ അതിന് മുമ്പ് എന്താ പറഞ്ഞേ? വിദേശത്ത് പോയിട്ട് ഭാഗവതം പഠിപ്പിക്കുക, ഭഗവത്ഗീത കൃഷ്ണാവതം പ്രചരിപ്പിക്കുക. വെരി ഗുഡ്. അപ്പൊ 2 നിർദ്ദേശങ്ങളാണ് ഗുരു കൊടുത്തത്. ഒന്ന്, ഇംഗ്ലീഷ് ഭാഷയിൽ വിദേശത്ത് പോയി ഭഗവാന്റെ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക. രണ്ടാമത്, എപ്പോഴെങ്കിലും പണം ലഭിക്കുകയാണെങ്കിൽ പുസ്തകങ്ങൾ അച്ചടിക്കുക. കാരണം പുസ്തകത്തിലൂടെയാണ് ലോകത്തെമ്പാടുള്ള കൃഷ്ണാവബോധ സമിതി വികസിച്ചത്. ഒരുപാട് ഭക്തന്മാരായത്. ട്രെയിനിലൊക്കെ പുസ്തക വിതരണം ചെയ്യും. അപ്പൊ ട്രെയിനിൽ നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുകയായിരിക്കും, ഉറക്കം തൂങ്ങി കുറെ സമയം ഉണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് പുസ്തകങ്ങൾ വാങ്ങും. ചില പേര് ആത്മഗവേഷണം ഒക്കെ വാങ്ങിയിട്ട് എത്രയോ പേര് ഭക്തന്മാരായിട്ടുണ്ട്. അപ്പം പുസ്തകങ്ങളാണ് പിന്നെ നമ്മൾ വായിക്കേണ്ടത് കൃഷ്ണാവബോധത്തിൽ ഉയർന്നു വരാൻ വേണ്ടി. അപ്പം ഗുരുവിനെ സേവിച്ചുകൊണ്ട് അറിവുകൾ അത് പ്രയോഗിക്കുക. അതായത് നമുക്ക് ഗുരുവിൽ നിന്ന് ആശ്രയം എടുക്കണം. ഭഗവാനോട് ഒരിക്കലും അസൂയപ്പെടരുത്. എല്ലാ ദേവന്മാരെയും സേവിക്കുന്നതിന് തുല്യമാണ് ഒരു ഗുരുവിനെ സേവിക്കുക എന്നുള്ളത്. വിശുദ്ധ വ്യക്തികളുടെ കാൽപ്പാടുകൾ പിന്തുടരുക. അതായത്
മഹാജനഗണ ഘതസപന്ത 12 മഹാജന്മാരുണ്ട്. പ്രഹ്ലാദൻ, പിന്നെ സ്വയംഭൂ, നാരദ, ശംഭു, ബ്രഹ്മാവ്, ശിവദേവൻ, ഇങ്ങനെ 12 മഹാജന്മാർ. ഇവരുടെ കാലടികളെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഒരു ശുദ്ധഭക്തൻ. പ്രഹ്ലാദൻ ശുദ്ധഭക്തനായിരുന്നു. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടും ഭഗവാന്റെ തിരുനാമം വിട്ടില്ല. അപ്പൊ അതുപോലെ ഭക്തന്മാരുടെ അനുകരിക്കരുത്, പിന്തുടരുക. ബുദ്ധൻ മുൻ അധികാരികളെ പിന്തുടരുന്നതിനാൽ നിരസിക്കപ്പെട്ടു. അപ്പൊ ബുദ്ധന്റെ ഫിലോസഫി കേശവധൃത ബുദ്ധ ശരീര ജയ ജഗദീശ ഹരേ. ഭഗവാൻ തന്നെയാണ് ബുദ്ധന്റെ രൂപത്തിൽ വന്നത്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ മൃഗങ്ങളൊക്കെ കൊല്ലുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, മൃഗങ്ങളെ കൊല്ലരുത്, പക്ഷെ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല ബുദ്ധന്. വ്യക്തിഗത ബ്രഹ്മത്തെയാണ് ധ്യാനിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കാലടികളെ പിന്തുടർന്നത്. ഭഗവാൻ തന്നെയാണ്, പക്ഷെ ഭഗവാൻ വന്നത് എന്തിനു വേണ്ടിയിട്ടാ? എന്താ മൃഗങ്ങളൊക്കെ കൊല്ലുന്നത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞതാണ്. ശ്രുതി സ്മൃതി എന്നിവ പിന്തുടരാത്ത പക്ഷം സമൂഹത്തെ അസ്വസ്ഥമാക്കുകയുള്ളൂ. ശ്രുതി സ്മൃതി എന്താ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, എന്താ ഈ ശ്രുതി, എന്താ ഈ സ്മൃതി? ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത്, സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കേണ്ടത്. ഏതാ ശ്രുതി വേദങ്ങള്, സ്മൃതി എന്ന് പറയുന്ന പുരാണങ്ങള്. വെരി ഗുഡ്. അപ്പൊ ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രിം വിധിമ്പിന ഏകാന്തികി ഹരിഭക്തി ഉത്പൈതയേവ കൽപ്പത്തെ. ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത്, വേദങ്ങളൊക്കെ കേൾക്കാം. അപ്പം ഭഗവത്ഗീതയും ശ്രുതി തന്നെയാണ്. ഭഗവത്ഗീത കേൾക്കേണ്ടതാണ്. സ്മൃതി എന്ന് പറഞ്ഞാൽ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ സ്മൃതിയാണ്, ഓർമ്മിക്കേണ്ടത്. പുരാണങ്ങൾ ഇതൊക്കെ പിന്തുടരണം. നമ്മൾ എന്താണോ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് പിന്തുടരണം. ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞേ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃത അസ്നാമി പ്രേതാത്മനഃ. അല്ലെ? 9-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്ത് ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം അർപ്പിക്കണമെന്ന്. നമ്മളത് അർപ്പിക്കണം. പിന്നെ ഭാഗവതത്തിൽ പറയുന്ന എന്താ? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണമൗ ദുഃഖ ശമനസ്തം നമാമിൻ ഹരിം പരം. 18-ാം ശ്ലോകം പറയുന്നത് നാമസങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് കലിയുഗത്തിൽ വേണ്ടതെന്ന്. അപ്പൊ ഈ ശ്രുതി സ്മൃതി ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത് നമ്മൾ പിന്തുടർന്നിട്ട് ഭഗവാന്റെ സേവ ചെയ്യണം. അല്ലാതെ ഇതൊന്നും പിന്തുടരാണ്ട് ഏകാന്തികി ഹരിർ ഭക്തി, ഒറ്റയ്ക്ക് ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഉത്പൈതയേവ കൽപ്പത്തെ, സമൂഹത്തെ അത് ഡിസ്റ്റർബ് ചെയ്യും, അസ്വസ്ഥമാക്കുകയേ ഉള്ളൂ. അപ്പം ശാസ്ത്രത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മൾ ഭക്തി ചെയ്യണം. അല്ലാതെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റായി. മതതത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു. ഭൗതിക ആസ്വാദ്യത ഉപേക്ഷിക്കാൻ തയ്യാറാവുക. അതായത് ഇപ്പം ഈ സമയത്ത് ചിലപ്പം ഞായറാഴ്ചയിലെ നല്ല സിനിമയൊക്കെ ഉണ്ടാവും ടിവിയില്. അപ്പൊ നമ്മൾ വിചാരിക്കും, ഒരു ദിവസത്തെ ക്ലാസ് എന്താ യൂട്യൂബിൽ കാണാം, കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും ബിസി ആണെങ്കിൽ. പക്ഷെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ക്ലാസ് മിസ്സായാലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നത് നമ്മൾ ഭൗതിക ആസ്വാദന ചെയ്യുകയാണ് ആ സമയത്ത്, അല്ലെ? കൂടുതൽ ഭൗതികമായിട്ട് ആസ്വദിക്കുമ്പോൾ നമുക്ക് കൃഷ്ണാഭാവത്തിലോ ഭക്തിയിലുള്ള ടേസ്റ്റ് കുറഞ്ഞു വരും. അപ്പം നമ്മളത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഭക്തിയിൽ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ട. ഭക്തി ജപിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് വേറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുടെ ടേസ്റ്റ് ഒക്കെ പോയി തുടങ്ങും. എന്താ പരം ദൃഷ്ട്വാ നിവർത്തന്റെ ഒരു ഹൈ ടേസ്റ്റ് നമുക്ക് കിട്ടി, അല്ലെ? വേറെ ഒന്നൊരു ടേസ്റ്റ് നമുക്ക് വേണ്ടാതാകും. പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നു. അപ്പം ഒരു ഭക്തിയിൽ ഉയരേണ്ട ആള് പവിത്രമായ സ്ഥലത്താണ് താമസിക്കുക. അതായത് ഡാമില് അല്ലെങ്കിൽ ഭഗവാന്റെ നമ്മൾ എവിടെ താമസിക്കുമ്പോൾ അവിടെ അടുത്തൊരു അമ്പലം ഉണ്ടാവും. അപ്പൊ ആ ഒരു സ്ഥലം തന്നെ ശുദ്ധമായി. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ അമ്പലാണ്. പിന്നെ സാധാരണ മുക്തി ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. ജഗന്നാഥ് പുരിയിലെ നിവാസികളായി ദേശാധിപതികൾ കാണുന്നു. അതായത് ജഗന്നാഥ് പുരി എന്ന് പറഞ്ഞാൽ ജഗന്നാഥന്റെ അമ്പലാണ് ഒറീസയിൽ. അപ്പൊ അവിടെയുള്ള നിവാസികളെ ശരിക്കും ഭഗവാന്റെ ഭക്തർ തന്നെയാണ് അവര്. വൃന്ദാവനത്തിലുള്ള വ്രജവാസികൾ, മായാപൂർ ഒക്കെ താമസിക്കുന്ന ആൾക്കാർ സാധാരണ ആൾക്കാരല്ല. കാരണം അവരൊക്കെ എത്രയോ ജന്മം പുണ്യം ചെയ്തിട്ടാണ് അവർക്കൊക്കെ അവിടെ ജീവിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള പവിത്രമായ സ്ഥലത്തിൽ താമസിക്കുന്നതും ഉചിതമാണ്. പക്ഷെ എല്ലാവർക്കും അത് പറ്റില്ല. നമുക്കൊക്കെ കുടുംബമുണ്ട്, നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനുവേണ്ടി പല വിദേശത്തും പല
സ്ഥലത്തും നമുക്ക് താമസിക്കേണ്ടി വരും. പക്ഷെ എവിടെ നമ്മൾ താമസിച്ചാലും സ്ഥാനേ സ്ഥിത ശ്രുതികഥ ധനവാൻ മുനോദർ, നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, എവിടെയാണോ നമ്മുടെ ജോലി അല്ലെങ്കിൽ വീട്, അവിടെ ഇരുന്നുകൊണ്ട് ഭഗവാനെ നാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് കേട്ടാൽ മതി. അല്ലാണ്ട് ഇന്ന സ്ഥലത്ത് പോയിട്ട് തന്നെ ജീവിക്കണം അങ്ങനെയില്ല. ഇപ്പൊ നമ്മൾ വൃന്ദാവനത്ത് പോയി ജീവിക്കുന്നു, പക്ഷെ നമ്മുടെ അവബോധം നാടിനെ പറ്റിയാ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോയി അവിടെ നമുക്ക് പിന്നെ എന്താ പറയാ, നമുക്ക് മോക്ഷം കിട്ടണം എന്നില്ല. ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക. ആനുകൂല്യസ്യ സങ്കല്പം പ്രതികൂല്യസ്യ വർജനം. എന്താണോ നമുക്ക് ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് ആവശ്യം, കൂടുതൽ അമിതമായിട്ടുള്ള എന്തും ഭക്തിയെ നശിപ്പിക്കും. അത്യാഹാര പ്രയാസ പ്രജൽപാനീയമാഗ്രഹ ജനസംഘലൗല്യം ച ഷഡ്ഭിർ ഭക്തി വിനശ്യതി. അപ്പം ഉപദേശാമൃതം പിന്നെയും പറയുന്നു 6 കാര്യങ്ങൾ ഭക്തി ഇല്ലാണ്ടാക്കും. അത്യാഹാര, അതി ആഹാരം, ഒരുപാട് ഭക്ഷണം കഴിക്കുക. ഇപ്പൊ രാത്രി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോയാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ പറ്റുമോ? ഇല്ല. ഒരു 2-3 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വേണം ഉറങ്ങാൻ. കാരണം ആ 3 മണിക്കൂർ കൊണ്ട് ഭക്ഷണം നന്നായിട്ട് ദഹിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഉറങ്ങി ക്ഷീണമൊക്കെ തീർക്കാൻ പറ്റൂ. നമ്മൾ സാധാരണ 9:30-10 മണിക്കാണ് കഴിക്കുക ഭക്ഷണം, എന്നിട്ട് അപ്പാട് പോയി ഉറങ്ങും അല്ലെ. അപ്പൊ നമുക്ക് ശരിയായ ദഹനം നടക്കുന്നില്ല, രാവിലെ നമുക്ക് എണീക്കാനും പറ്റുന്നില്ല. അപ്പൊ അത്യാഹാരം, ഒരുപാട് ഭക്ഷണം കഴിക്കുക അമിതമായിട്ട്. അത്യാഹാര പ്രയാസിച്ച, ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരുപാട് യത്നിക്കുക. പിന്നെ പ്രത്യാഹാര പ്രയാസ പ്രജൽപാനീയമാഗ്രഹ, ഒരുപാട് സ്വരൂപിച്ചു വെക്കുക, പ്രജൽപ, ഒരുപാട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ഇതൊക്കെ നമുക്ക് ഭക്തിയിൽ വിനശ്യത്തെ, ഭക്തി നശിപ്പിക്കുക. അപ്പം ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ശാരീരിക ആവശ്യങ്ങൾക്കായി അതിനാൽ കൃഷ്ണനെ ഒഴിവാക്കാൻ ഓർക്കാൻ കഴിയും. അപ്പൊ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടത് അത് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ് എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരുപാട് ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തി അങ്ങനെ ഒരുപാട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ മനസ്സ് ഭൗതികമായിട്ടുള്ള അതിലെ ആകർഷണത്തിൽ പോയി പോകും. അതങ്ങനെയാ, കാരണം മായ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ടേ? സിമ്പിൾ ആയിട്ട് എനിക്ക് വേണ്ടുന്നത് ജീവിക്കാനുള്ള ശരീരവും ആത്മാവും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളത് മതി. ഒരുപാട് പ്രയത്നിച്ച് ഒരുപാട് ആൻസൈറ്റി ആവും. പിന്നെ 100 കിട്ടുമ്പോ 1000 വേണം, 1000 കിട്ടുമ്പോ 10,000 വേണം എന്നിങ്ങനെ പൂന്താനും പാടിയിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരുപാട് ആഗ്രഹങ്ങൾ കൂടിക്കൂടി വരും. അതിനാൽ പിന്നെ നമുക്ക് കൃഷ്ണനെ ഓർക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് ആവശ്യങ്ങൾക്ക് മാത്രമുള്ളത് നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ ഭഗവാനെ ഓർക്കാൻ സാധിക്കൂ. ആത്മീയ പുരോഗതിക്കായി യഥാർത്ഥ പ്രതിജ്ഞ ചെയ്യുക. അതായത് ഞാൻ ഇനി മുതൽ ഒരുപാടുള്ള ഭൗതിക ജീവിതം ജീവിക്കാതെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ജീവിതം, അതിന്റെ കൂടെ എൻ്റെ ആത്മീയ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ളത് നമ്മുടെ പ്രതിജ്ഞ നമ്മൾ എടുക്കണം. പിന്നെ ഏകാദശി വ്രതം വളരെ പ്രധാനപ്പെട്ടത്. എല്ലാവരും ഏകാദശി എടുക്കുന്നില്ലേ? ഈ ക്ലാസ്സിൽ ആരെങ്കിലും ഉണ്ടോ എടുക്കാത്തത്? എടുക്കുന്നുണ്ട് മാതാജി. എല്ലാവരും എടുക്കുന്നുണ്ട് അല്ലെ? പറ്റുന്ന രീതിയിൽ എടുക്കുക, നിർജ്ജലായിട്ട് എടുക്കണം എന്നില്ല. പഴങ്ങളും ഫ്രൂട്ട്സ് ഇതൊക്കെ. ഇതിനിടക്ക് ഗുരുവായൂർ ഏകാദശി ഒക്കെ കഴിഞ്ഞു അല്ലെ. അപ്പൊ ഏകാദശി വ്രതം നമ്മുടെ തീർച്ചയായും സ്വീകരിക്കണം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏകാദശി വ്രതം. അതുകൊണ്ട് ഏകാദശി വ്രതം എല്ലാവരും കറക്റ്റ് സമയത്ത് അത് പാരായണം ചെയ്യണം. അതായത് ബ്രേക്ക് ചെയ്യണം. പിറ്റേ ദിവസം ദ്വാദശി ദിവസം കറക്റ്റായിട്ട് ഏകാദശി ഏത് ദിവസം വരുന്നത്, ആഴ്ചയിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലേ വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഹെൽത്ത് പ്രശ്നമുള്ള ആൾക്കാർക്ക് പിന്നെ മിതമായ രീതിയിൽ അങ്ങനെ എന്താ പറയാ ഫ്രൂട്ട്സും പാല് ഇതൊക്കെ കഴിച്ചിട്ട് ഏകാദശി എടുക്കാം. പക്ഷെ അന്നങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ആൽമരങ്ങളോട് ആദരവർപ്പിക്കുക. നമ്മുടെ കണ്ടിട്ടല്ലേ ഭഗവാൻ ആലിലയിൽ കിടക്കുന്നത്? ആർക്കാണ് അത് കാണിച്ചു കൊടുത്തത് ഭഗവാൻ? എനിക്ക് ഓർമ്മയുണ്ടോ? ഒരു ആലിലയിൽ കണ്ണൻ ഇങ്ങനെ മാർക്കണ്ഡേയ മുനിക്കല്ലേ? വെരി ഗുഡ്. മാർക്കണ്ഡേയ മുനിക്കാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. എന്താണായിരുന്നു ആ രൂപം? കരാരവിന്ദേന പദാരവിന്ദം പദാരവിന്ദേന മുഖാരവിന്ദേന വിനിവേശയന്തം വട്ടസ്യ പത്രസ്യ പുടേശയനം ബാലം മുകുന്ദം മനസാ സ്മരാമി. കൈകൊണ്ട് കാല് പിടിച്ചിരിക്കുന്നു. കാലെവിടെ വെച്ചിരിക്കുന്ന? മുഖത്ത്, വായില്. എന്നിട്ട് അതിങ്ങനെ ആസ്വദിക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് ഒരു കുഞ്ഞു കുട്ടിയെ പോലെ വട്ടസ്യ പത്രസ്യ പുടേശയനം, ആ ഇലയിൽ ഇങ്ങനെ കിടന്നിട്ട് ഒഴുകി വരുന്നതാണ് മാർക്കണ്ഡേയ മുനി കണ്ടത്. മാർക്കണ്ഡേയ മുനിക്ക് ഭഗവാന്റെ മായശക്തി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പൊ ഭഗവാൻ പ്രളയം ഉണ്ടാക്കിയിട്ട് അതിലൊരു ആലിലയിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വന്നു. അത് വളരെ എന്താ പറയാ നല്ലൊരു ലീലയാണ്. അപ്പൊ മാർക്കണ്ഡേയ മുനിക്ക് കാണിച്ചു കൊടുത്താണ് ഭഗവാൻ അത്. അതുകൊണ്ട് നമ്മള് ആൽമരങ്ങളെ അതൊരു പ്രണീതം. തുളസി മഹാറാണിയെയും പൂജിക്കണം. തുളസി മഹാറാണിയെ പൂജിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഭക്തരല്ലാത്തവരുടെ കൂട്ടായ്മയെ ഉപേക്ഷിക്കണം. അതായത് അസത് സംഗത്യാഗേ യേ വൈഷ്ണവാചാർ. ഇത് വളരെ ഡിഫിക്കൽട്ടായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ജോലി സ്ഥലത്ത് പോയാലും നമ്മളെ വീട്ടിലായാലും അടുത്തുള്ള അയൽവാസികളായാലും ബന്ധുക്കളായാലും എല്ലാം നമുക്ക് ഒരുപാട് ഭക്തന്മാരില്ല. അപ്പം ഭക്തരല്ലാത്തവരുടെ കൂട്ടായ്മ ഉപേക്ഷിക്കുക എന്നുള്ളത് ജോലി സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് പറ്റില്ല. നമ്മൾ അവരെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. പക്ഷെ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവര് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെ ഒരുപാട് സ്വീകരിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. അതായത് അസോസിയേഷൻ എന്ന് പറയുന്നത്, സത്സംഗം എന്ന് പറയുന്നത് അങ്ങോട്ട് അസോസിയേഷൻ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം. ഗിവ് ആൻഡ് ടേക്ക് അസോസിയേഷൻ രണ്ട് തരത്തിലുണ്ട്. അപ്പം അഭക്തന്മാരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാത്തിൽ നിന്ന് ഓടിപ്പോവുക എന്നുള്ളതല്ല, അവരുമായിട്ട് ഒരുപാട് ഇന്ററാക്ട് ചെയ്യാൻ പാടില്ല. നമ്മുടെ മനസ്സൊന്നും അവരോട് അധികം തുറന്ന് പറയാൻ പാടില്ല. കാരണം ഭക്തര് നമ്മൾ ഏകാദശി എടുക്കുന്നൊന്നും അങ്ങനെ ഒരുപാട് തുറന്ന് പറയേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. കാരണം അവരായിരിക്കും നിങ്ങൾ എന്താ ഇങ്ങനെ, ഇതെന്താ ഒന്നും കഴിക്കാത്ത, അപ്പൊ നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സ് മാറ്റാനും ഒരുപാട് കാര്യങ്ങൾ അവര് നെഗറ്റീവായിട്ട് പറയാൻ തുടങ്ങും. ഈ പ്രായത്തിലൊന്നല്ല ഭക്തി ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ അഭക്തന്മാരുമായിട്ട് ഒരുപാട് കൂട്ടായ്മ ഉണ്ടാകും പാടില്ല. അതേസമയം ഭക്തന്മാരുമായിട്ട് നല്ല കൂട്ടായ്മ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്താ അത് അർത്ഥമാക്കുന്നത്? എന്താ നിരീശ്വരവാദികൾ അല്ലെ, ഈശ്വരൻ വിശ്വാസമില്ലാത്ത ആൾക്കാരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടാൻ പാടില്ല. പിന്നെ ദൈവാരാധകർ ഉപദേവതമാരെ പൂജിക്കുന്നവർ തെറ്റില്ല, കാരണം അത് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഒരുപാട് അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് അറ്റാച്ച്ഡ് ആയി പോകും. മായാവാദികൾ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. പിന്നെ അവർക്ക് സായുജ്യമുക്തിയാണ് വേണ്ടത്, ഭഗവാനിൽ ലയിക്കണം അവർക്ക്. പക്ഷെ അത് നമ്മൾ ഒരുപാട് അവരിൽ വാദിച്ച് ജയിക്കാനും ശ്രമിക്കേണ്ട. അവർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അവരെ വിട്ടുകളയാം, ഇഗ്നോർ ചെയ്യാം. ഒരു മധ്യമാധികാരി ചെയ്യേണ്ടത് അതാണ് അല്ലെ. ഏത്തിസ്റ്റുകളെ, അതായത് അന്ധവിശ്വാസികളെ അവഗണിക്കുക. ഒരുപാട് നമ്മൾ അവരോട് പോയി ഭഗവാനെ കുറിച്ച് പറയുന്നത് അത് ഒഫൻസാ, നമുക്ക് ഒഫൻസാ. അതായത് 10 നാമാപരതത്തിൽ പറയുന്നുണ്ട്, ഒരു അന്ധവിശ്വാസിയോട് ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം പറയുന്നത് ഒഫൻസാ. നമുക്കാണ് അതിന്റെ ഒഫൻസ്. അല്ലെങ്കിൽ അപ്പൊ അത് നമ്മൾ ശ്രമിക്കുക, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇല്ല അവർ തീരെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് അത് വിടുക. ഒരുപാട് നമ്മൾ അതില് ഇന്റർഫിയർ ചെയ്യേണ്ട. ഭക്തരല്ലാത്തവരുടെ ബന്ധം ഉപേക്ഷിക്കാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉത്തരം അസത് സംഗത്യാഗേ യേ വൈഷ്ണവാചാർ. അസത് സംഘം ത്യജിക്കണമെന്ന മായാവാദി ഭാഷ്യസുനിലെ ഹോയെ സർവനാശ്. മായാവാദികള് പറയുന്നത് സംസാരിക്കുന്നത് കേട്ടാ ഇതിനിടയ്ക്ക് ഒരു പ്രഭാഷണം എന്തോ നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു പ്രഭാഷണം അല്ലേ, കേട്ട് കളയാം. പോയി കഴിഞ്ഞപ്പം അദ്ദേഹം ഭഗവാന്റെ രൂപത്തിനെ പറ്റിട്ടൊന്നല്ല പറയുന്നത്, ഭഗവാൻ ഒരു നിരാകാര ബ്രഹ്മൻ ആ ഒരു രീതിയിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോയി കളയാം, ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല. കാരണം ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ അത് ഭക്തനല്ല. ഭഗവാൻ നമുക്ക് രൂപമുണ്ട്, ഭഗവാൻ എന്താ രൂപമില്ലേ? ബൈബിളിൽ വരെ പറയുന്നുണ്ട്, മാൻ ഇസ് മെയ്ഡ് ഔട്ട് ഓഫ് ദി ഇമേജ് ഓഫ് ഗോഡ്. നമ്മൾ ഉണ്ടാക്കിയത് ഭഗവാന്റെ കോപ്പി ആയിട്ടാണ്. അത് ഭഗവാനും നമുക്ക് 2 കൈകളും 2 കാലുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാനും അതേ രൂപമുണ്ട്. പക്ഷെ ഭഗവാൻ സച്ചിദാനന്ദനാണെന്നേ ഉള്ളൂ. അപ്പം ചൈതന്യ മഹാപ്രഭു പറയുന്ന ഭക്തിയിൽ ഉയരണമെങ്കിൽ അഭക്തന്മാരുടെ സംഘം ഉണ്ടാകാൻ പാടില്ല. അത് ഓട്ടോമാറ്റിക് നടന്നോളും. നമ്മൾ കൃഷ്ണാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ കുറച്ച് കുറയും. അവര് വിചാരിക്കും ഇവളെ വിളിച്ചിട്ട് ഒരു കാര്യം ഇവള് വരത്തില്ല, അല്ലെങ്കിൽ നമ്മളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷെ ഭക്തന്മാർക്ക് നമ്മളെ ഭയങ്കര കാര്യമായിരിക്കും. ഭക്തന്മാർക്ക് കാരണം ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ, ഇപ്പൊ ഇവിടെ മാത്രമേ എനിക്ക് ഭഗവാനെ കുറിച്ച് സംസാരിക്കാനൊക്കെ പറ്റൂ. വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, കാരണം അവർക്ക് മനസ്സിലാവൂല്ല അല്ലെ. മച്ചിത്താമത്കഥ പ്രണ ബോധയന്ത പരസ്പരം കഥയന്തമാം നിത്യം തുഷ്യന്തി ചരമന്തിച്ച. ഭക്തന്മാര് ഭഗവാനെ കുറിച്ച് സംസാരിച്ചിട്ട് സന്തോഷിക്കും. ഇരുമ്പിന്റെയോ തീയുടെയോ കൂട്ടിൽ സ്വീകരിക്കുക എന്നാൽ ഭക്തരല്ല. അതായത് ഇപ്പം ഇരുമ്പ് നമ്മൾ തീയിൽ വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് ചൂടായി തീയായി മാറും അല്ലെ. അപ്പം ഒന്നാവലല്ല നമ്മുടെ ഉദ്ദേശം, ഭക്തന്മാരുടെ ഉദ്ദേശം ഭഗവാനിൽ നിന്ന് ഒന്നാവുന്നല്ല. ഒരു പച്ചക്കിളി മരത്തിൽ പോയി ചേരുന്നത് ഒന്നാവാൻ വേണ്ടിയിട്ടല്ല, ആ മരത്തിന്റെ പഴങ്ങളെ ഭക്ഷിക്കാനാണ്. അതുപോലെ നമ്മൾ മോക്ഷം കിട്ടി തിരിച്ചു പോകുമ്പം നമ്മൾ ഭഗവാനിൽ ഒന്നാവുകയല്ല ചെയ്യുന്നത്, ഭഗവാന്റെ സേവ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. ഭക്തരല്ലാത്തവരുടെ കൂട്ടുകെട്ടിനേക്കാൾ പാമ്പിനെയോ കടുവയോ ആലിംഗനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതായത് അത്രയും വിഷമായിരിക്കും ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം. കാരണം അവര് നമ്മളിൽ ഭക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കുറെ ശ്രമിക്കും.
അവര് നമുക്ക് വിശ്വാസം ഒരുപാട് ഇല്ലെങ്കിൽ നമ്മൾ വ്യതിചലിക്കും. ഒരുപാട് പേർ ജപിക്കാനൊക്കെ തുടങ്ങി ഭക്തിയിലേക്ക് ഉയരുമ്പോ പെട്ടെന്ന് ഏതെങ്കിലും സുഹൃത്ത് വന്ന് ഇതൊക്കെ നശിപ്പിക്കും. അതായത് എന്തൊക്കെയോ അവരുടെ ഫിലോസഫി ഒക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ഇല്ല, നമ്മളാണ് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിരീശ്വരവാദികളും അഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നമ്മുടെ ഭക്തിയെ ഇല്ലാണ്ടാക്കും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അഭക്തന്മാരെ അപ്പം അവര് പറയുന്നത് കേൾക്കുന്നത് തന്നെ ശരിയല്ല. അപ്പം അതിൽ പറയുന്നുണ്ട് നമ്മൾ അഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ഒഴിവാക്കണം എന്നുള്ളത്. മായാവാദി ഓക്കെ, സോ മായാവാദി കൃഷ്ണ അപരാധി. മായാവാദി കൃഷ്ണന്റെ അപരാധിയാണ്. അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്നതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല. യോഗ്യതയില്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കുന്നില്ല. അപ്പൊ ഒരു ഗുരു നമ്മൾ മാത്രല്ല ഗുരുവിനെ പരീക്ഷിക്കുന്നത്, ഗുരുവും നമ്മളെ പരീക്ഷിച്ച് നോക്കും യോഗ്യതയുണ്ടോ എന്നുള്ളത്. അതായത് ഗുരുവിനെ നേരിട്ട് പരീക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ ശിക്ഷാഗുരുക്കൾ ഉണ്ട് അല്ലെ. ശിക്ഷാഗുരു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലാസ് എടുക്കുന്നത്, നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞിരുന്ന ഗുരുക്കൾ, അവർക്കറിയാം നിങ്ങൾ എത്ര മാല ജപിക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പം ഇപ്പൊ ഓൺലൈനിലായോണ്ട് കൂടുതൽ അറിയാൻ പറ്റില്ല, പക്ഷെ പണ്ടൊക്കെ സത്സംഗത്തിൽ നേരിട്ട് നമുക്ക് അറിയാൻ പറ്റും ഓരോരുത്തർ എങ്ങനെ ഉയരുന്നുണ്ട് എന്നുള്ളത്. അപ്പം അവർക്ക് യോഗ്യത ഇല്ലെങ്കിൽ അവരെ സ്വീകരിക്കുകയില്ല. ഭഗവത്ഗീത നന്നായിട്ട് പഠിക്കണം. നാരദ് മുനി യോഗ്യതയില്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കരുതെന്ന് പറയുന്നു. പക്ഷെ നാരദ് മുനി ഭയങ്കര കാരുണ്യായിരുന്നു. മൃഗാരി, പിന്നെ രത്നാകരൻ, എത്ര പേർക്കാ ഗുരുവായത്. രൂപഗോസ്വാമി തന്നെ ഇത് ചെയ്തതിനാൽ പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടില്ല. ഓക്കെ, രൂപഗോസ്വാമി പറയുന്നുണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതായത് യോഗ്യത ഇല്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കാൻ പാടില്ല എന്നത്. ഇത് ഗുരുക്കന്മാർക്കുള്ളതാണ്. അഭിമാനവും അന്തസ്സും ഒഴിവാക്കുക. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പുസ്തകങ്ങൾ അച്ചടിക്കുന്ന സൂത്രവാക്യം പിന്തുടരുക. അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതിയാണ് പറഞ്ഞത് പുസ്തകങ്ങൾ വിതരണം ചെയ്യണം എന്നുള്ളത്. അപ്പം കുറെ പേര് ആരോ ഭഗവത്ഗീത ഒക്കെ വിതരണം ഗീതാ ജയന്തിന്റെ ദിവസം ചെയ്തു എന്നൊക്കെ പറഞ്ഞു. വളരെ നന്നായി. ഒരാൾക്ക് ഭഗവത്ഗീത കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പുണ്യം കിട്ടും. പിന്നെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? സാധാരണയിൽ നേരായ മുന്നേറ്റം. അതായത് സാധാരണ ഇടപാടുകൾ സൂചിപ്പിക്കുന്നത് നമ്മൾ ഇപ്പോഴും ഭൗതികയിൽ പെട്ടിരിക്കുന്നു എന്നാണ്. സാമ്പത്തിക ഇടപാടുകളിലെല്ലാം ഒരുപാട് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് കുറച്ച് ഡിസ്റ്റർബ് ആവും. അപ്പം കാരണസന്തുലിത അവസ്ഥയെ ആവശ്യമാണ്. ശക്തമായ വികാരങ്ങൾ കൃഷ്ണനെ അനുസ്മരിക്കാൻ ചെറിയ ഇടം നൽകുന്നു. കൂടുതൽ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവുന്നതും ഒരു കണക്കിന് അനുഗ്രഹമാണ്. അതായത് ഒരുപാട് ശക്തമായ വികാരം, ഒരുപാട് വിഷമങ്ങൾ സഹിക്കുമ്പം നമ്മൾ അറിയാണ്ട് ഭഗവാനെ ഓർത്തു പോകും അല്ലെ. ഒരുപാട് സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഭഗവാനെ മറക്കും. അങ്ങനെ ആകാൻ പാടില്ല. കുന്തി ദേവി പറയുന്ന എന്താ? ഒരുപാട് വിഷമങ്ങൾ എനിക്ക് ഇന്നും തന്നോ, പുനഃഭവ ദർശനം, എനിക്ക് പിന്നെയും അങ്ങയുടെ ദർശനം കിട്ടുമെന്നുള്ളതാണ്. ദേവന്മാരെ അവഗണിക്കരുത്. ദേവന്മാരെ നമ്മള് ഭൗതിക ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ദേവന്മാരെ പൂജിക്കുന്നത് അല്ലെ. ദേവന്മാരെ പൂജിച്ചാൽ അവരുടെ ലോകത്തെത്തും. പക്ഷെ അവരുടെ ലോകത്തെത്തിയാലും തിരിച്ച് പുനർജനിക്കും. ആ ബ്രഹ്മഭുവൻ ആർലോക പുനർ ആവർത്തിനോർജുന മാമുപേദ്യത് കൗന്ദേയ പുനർജന്മന വിദ്യതേ. ബ്രഹ്മാവിന്റെ ലോകത്ത് പോയാൽ പോലും പുനർജനിക്കും. പക്ഷെ എന്ന് വെച്ചാൽ അവരെ അവഗണിക്കരുത്. ശിവദേവനാരാ വൈഷ്ണവാനാം യഥാശംഭോ. വൈഷ്ണവന്മാരിൽ വെച്ചും ഏറ്റവും ഉത്തമനാണ്. അപ്പൊ ഒരു ഉറുമ്പിനെ പോലും ബഹുമാനിക്കുക. മാനിന മാനദേന കീർത്തനീയ സദാഹരി. എല്ലാവരെയും ബഹുമാനിക്കുക. കാരണം ഒരു ഉറുമ്പ് പോലും ഭഗവാന്റെ അംശാണ് അല്ലെ. അങ്ങനെയാണ് ഒരു ഉത്തമാധികാരി കാണുക. പണ്ഡിത സമദർശിന. അപ്പൊ ശരിയായ പുരുഷൻ ആരാ? പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകൻ. അത് ഹരി, ആരാധനാർഹനാണ്. ദേവന്മാരും അതെ, ആരാധന അർഹമാണ്. പക്ഷെ നമ്മള് ഭൗതികാഗ്രഹത്തിന് വേണ്ടി അവരെ സമീപിക്കണ്ട. ഇപ്പം നമ്മള് ഗണപതിയെ വിഘ്നേശൻ അല്ലെ, വിഘ്നങ്ങളൊക്കെ മാറ്റുന്ന. അപ്പൊ ഗണപതിയുടെ അടുത്ത് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, എന്റെ ഭക്തിയുത സേവനത്തിലെ വിഘ്നങ്ങളെ മാറ്റിത്തരണമേ. അല്ലെങ്കിൽ ശിവദേവൻ പറയുന്നത് എന്താ? ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരന്നെ വൈഷ്ണവാനാം യഥാശംഭുവാണ്. അപ്പം ശിവദേവനോട് നമുക്ക് കൃഷ്ണഭക്തി തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹം നമ്മള് ഒഴിവാക്കുക. കാരണം ഭൗതികമായിട്ടുള്ള സ്വത്ത്, സമ്പത്ത്, പണം, ഇതൊന്നും നമ്മളെ ബന്ധുക്കള്, ഒരുപാട് ബാങ്ക് ബാലൻസ്, ലോക്കറിലെ സ്വർണം, ഇതൊന്നും അല്ല നമ്മളെ അവസാന കാലം സംരക്ഷിക്കാൻ പോകുന്നത് അല്ലെ. ഭക്തിയുത സേവയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക. ഭക്തിയുത സേവ ചെയ്തു കഴിഞ്ഞാൽ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപായ. കുറച്ച് ചെയ്താൽ പോലും വലിയ വലിയ ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പൊ ശരിയായ ഭോക്താവും ശരിയായ പുരുഷൻ ഹരിയാണ്. ബാക്കി എല്ലാവരും പ്രകൃതിയാണ്.
ശരിക്കും സ്ത്രീ പുരുഷൻ എന്നുള്ള സങ്കല്പം ഭൗതിക ശരീരത്തിനുള്ളതാണ്. ശരിക്കും എല്ലാവരും എൻജോയർ ആണ്, എൻജോയർ അല്ലെങ്കിൽ സുപ്രീം ആസ്വാദകൻ ഭഗവാൻ കൃഷ്ണനാണ്. ഭോക്താരാമേത്ന തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. 5-ാം അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഭഗവാൻ ഹരിയാണ് ഏറ്റവും വലിയ ആസ്വാദകൻ. കാരണം എല്ലാം ഭഗവാനിലാണ്. ഈശാവാസ്യമിതം സർവം, എല്ലാം ഭഗവാന്റെയാണ്. എല്ലാം ഭഗവാന്റെ സേവയിലേക്ക് ഉൾപ്പെടുത്തുക. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റീവൈൻഡ് ചെയ്യോ? ആദ്യം എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? ഗുരുവിനെ പറ്റി എന്തൊക്കെ പഠിച്ചു? 3-4 കാര്യങ്ങൾ ആർക്ക് പറയാം? പറഞ്ഞോ? ഗുരുവിനെ സ്വീകരിക്കുക, പിന്നെ ഗുരുവിനെ നിർദ്ദേശങ്ങൾ പാലിക്കുക, എന്തൊക്കെ ചെയ്യണം? വാണി സേവ, വാപ്പു സേവ, വാണി സേവ, 2 തരത്തിലുള്ള സേവയുണ്ട്. പിന്നെ ആത്മീയ ആചാര്യന്റെ ഗുണങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? ആചാര്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം എന്ന് പഠിച്ചു. പിന്നെ മഹാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. വെരി ഗുഡ്. അതായത് മഹാജനേനഗതസപന്ത, മഹാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. ശ്രുതി സ്മൃതി, അതായത് പുരാണാദി. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആത്മീയാചാര്യന്റെ അഭയം സ്വീകരിക്കുക എന്നുള്ളതാണ് അല്ലെ? ആത്മീയാചാര്യനിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അപ്പൊ ആത്മീയാചാര്യനെ സ്വീകരിക്കണം, പ്രധാനപ്പെട്ടതാണ്. നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഗുരുവിനെ വിശ്വാസത്തോടെ സേവിക്കണം. ശ്രുതി വപുസേവ, വാണിസേവ. വാണിസേവയാണ് നമ്മൾ ചെയ്യേണ്ടത്. വിശുദ്ധ വ്യക്തികളുടെ കാലടികൾ പിന്തുടരുക. മഹാജനേനഗതസപന്ത എന്നത് അത്ര പ്രധാനപ്പെട്ടതല്ല. പിന്നെ പ്രധാനപ്പെട്ടത് പവിത്രമായ സ്ഥലത്ത് താമസിക്കുക. അതായത് വീട് തന്നെ വൃന്ദാവനാക്കാൻ പറ്റും. ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക. ഏകാദശി വ്രതം എടുക്കുക, ആൽമരത്തെ ബഹുമാനിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തുളസി സേവയും ചെയ്യണം. ഭക്തനെല്ലാത്തെ അവരുടെ കൂട്ടായ്മ ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുക എന്ന സെൻസ് ഒരുപാട് അവരിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നല്ല, ഒരുപാട് നമ്മുടെ കാര്യങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണ്ട. അപ്പം ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്, ഭക്തന്മാരുമായിട്ടുള്ള സംഘം എന്ന് പറഞ്ഞാൽ 6 കാര്യങ്ങളാണ്. നമുക്ക് അവർക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാം, നമുക്ക് തിരിച്ച് വാങ്ങാം, പ്രസാദം കൊടുക്കാം, പ്രസാദം സ്വീകരിക്കാം, നമ്മുടെ മനസ്സ് തുറന്ന് പറയാം. ഇപ്പൊ ഭക്തിയിൽ വരുമ്പം ഒരുപാട് മാതാജിമാർക്ക് വീട്ടില് സമ്മതം ഉണ്ടാവില്ല. അതായത് ഭർത്താക്കന്മാർക്ക് പ്രശ്നം ഉണ്ടാവും. നമ്മള് ഭാര്യ കൃഷ്ണാവത്തിൽ വന്നെന്ന് വെച്ച് ഭർത്താവ് വരണം എന്നില്ല, ഭർത്താവ് വന്നെന്ന് വെച്ച് ഭാര്യയും വരണം എന്നില്ല. കാരണം അതൊരു ആത്മാവിന്റെ ജേണിയാണ്. അത് ആത്മാവ്, ഒരു ആത്മാവിന് ആ സമയമുണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി. അപ്പൊ നമുക്ക് ശ്രമിക്കാം അവരെ കൊണ്ടുവരാൻ പറ്റി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി ജപിക്കാം, അവർക്ക് പ്രസാദം കൊടുക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ നമുക്ക് ആരെയും നിർബന്ധിച്ചതിൽ കൊണ്ടുവരാൻ പറ്റില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ നിൽക്കില്ല, അവർ തിരിച്ചു പോകും. അപ്പം ഓരോരുത്തർക്കും സമയമുണ്ട്. പക്ഷെ ചില മാതാജിമാർക്ക് വീട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും ജോലി സ്ഥലത്തായാലും. അപ്പൊ നമുക്ക് വിശ്വാസമുള്ള ഒരു ഭക്തരുമായിട്ട് അത് ഡിസ്കസ് ചെയ്യണം, തുറന്ന് പറയാം. അവരെന്തെങ്കിലും ഒരു പൂമ്പഴി ഒരു സൊല്യൂഷൻ പറഞ്ഞുതരും. എന്നിട്ട് അവര് പറയുന്നത് കേൾക്കുക, അവരെങ്ങനെയാ ഭക്തിയിൽ ഉയർന്നത് എന്നത് കേട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇതൊക്കെയാണ് 6 തരം എക്സ്ചേഞ്ചുകൾ ഭക്തന്മാര് തമ്മിൽ ചെയ്യേണ്ടത്. പിന്നെ ദേവന്മാരെ അവഗണിക്കാൻ പാടില്ല, അവരെയും ആരാധിക്കണം. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഇനി അടുത്ത ആഴ്ചയുള്ള അധ്യായത്തിൽ ഒഴിവാക്കേണ്ട അപരാധങ്ങൾ 10 ഒഫൻസസ് ഉണ്ട്. നാമാപരാധങ്ങളും സേവാപരാധങ്ങളും. നാമം ജപിക്കുമ്പോൾ 10 അപരാധങ്ങൾ ഒഴിവാക്കിയിട്ട് വേണം നാമം ജപിക്കാൻ. അതൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് 8-ാമത്തെ അധ്യായം. ഇന്ന് നമ്മള് 7-ാമത്തെ അധ്യായത്തിൽ പഠിച്ചത് ഗുരുവിന്റെ പ്രാധാന്യം അല്ലെ? ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നത് എത്ര പ്രധാനപ്പെട്ടതാണെന്നുള്ളത് നമ്മള് തിരിച്ചറിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവരും ഒരു പ്രാവശ്യം ജപിക്കുവോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.